ഹായ്, അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങളൊരു ബ്രോസ്റ്റർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുറേ എടുത്ത് നോക്കി, എല്ലായിടും എന്തോ പെരുന്നാളിൽ എന്തോ ആയതുകൊണ്ട് തന്നെ കട മൊത്തം അടവായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫുഡ് ഗ്യാരേജിൽ വന്നു. ഫുഡ് ഗ്യാരേജിൽ വന്ന് ഞങ്ങൾ ബ്രോസ്റ്ററൊക്കെ പറഞ്ഞു. ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അത്ര തിരക്കായിരുന്നു. പിന്നെ അവിടെ സെർവ് ചെയ്യാനായിട്ട് ആകെ ഒരു ചേട്ടനെ ഉള്ളായിരുന്നു. ആ പുള്ളി മാത്രമായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിലേ ആയിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത്. കുറേ പേര് താമസിച്ചുകൊണ്ട് ഇറങ്ങി പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ബ്രോസ്റ്റർ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളി ബ്രോസ്റ്റർ ആയിരുന്നു. അപ്പോൾ ഈ ലൊക്കേഷൻ ആയൂരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് അതുകൂടി വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇതിന് റേറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ബ്രോസ്റ്റഡിന് 5 പീസും 2 കുബൂസുമാണ് വരുന്നത്. അതിനും ഞങ്ങൾ എക്സ്ട്രാ 2 കുബൂസിന് പറഞ്ഞായിരുന്നു. മൊത്തം ഞങ്ങൾക്ക് ആയത് 276 രൂപയാണ് ആയത്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇതുവരെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.